ഈശ്വര പ്രാർത്ഥനയ്ക്കായി സത്യജിത് റേ ഫിലിം സൊസൈറ്റി സെക്രട്ടറി ഡോക്ടർ ശ്രീദേവി നാരായണനെ ക്ഷണിക്കുന്നു. ശ്വേതവസ്ത്രവിഭൂഷണായ അക്ഷമാലാംഗഹസ്തരിം നമോ നമഃ. സംഗീത സാഹിത്യ കുവദന ചന്ദ്രായ സരസ്വതിം പാദമാശ്രയേ. അഡ്വക്കേറ്റ് ബിന്ദുവിനെ ക്ഷണിക്കുന്നു. നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സത്യജിത് റേ ഫിലിം സൊസൈറ്റി ചെയർമാൻ ശ്രീ സെൻഡതില്ല, കഴിഞ്ഞ 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചുള്ള ഏകദേശം ഒരു ചിത്രം ലഭിച്ചിട്ടുണ്ടാവും. സത്യജിത് റേ ഫിലിം സൊസൈറ്റി തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു അന്തർദേശീയ സംഘടനയാണ്. ധാരാളം കലാപ്രവർത്തനങ്ങൾ നടത്തി ഞങ്ങളുടെ മെയിൻ, അതുമാത്രം ഞാനല്ല, ഇതിലൂടെ തന്നെ ധാരാളം വേദികളിൽ പെർഫോം ചെയ്ത് തങ്ങളുടെ കലാവാസനയെ ഇമ്പ്രൂവ് ചെയ്യുകയും കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനങ്ങൾ കാഴ്ച. സത്യജിത് റേ ഫിലിം സൊസൈറ്റി കഴിഞ്ഞ 3 വർഷമായി ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ആൻഡ് ഡോക്യുമെന്ററി ഫെസ്റ്റിവൽ നടത്തിവരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, സിനിമാ ചരിത്രത്തിൽ, ലോക സിനിമാ ചരിത്രം വലിയ ആശയം പറഞ്ഞൊപ്പിക്കുക എന്നതാണ് ഷോർട്ട് ഫിലിമിൻ്റെ വെല്ലുവിളി. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായി പറയേണ്ടതില്ല, കാരണം ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് എന്നേക്കാൾ വളരെ എക്സ്പീരിയൻസ് ഉള്ള ധാരാളം ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ആ രംഗത്തെ ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിനന്ദനവും കൂടി ഇതിൽ അറിയിക്കട്ടെ. ഈ ഷോർട്ട് ഫിലിമുകൾ എന്ന് പറയുന്നത് ശരിക്കും അഭ്രപാളിയിലേക്കുള്ള അല്ലെങ്കിൽ വലിയ ക്യാൻവാസിലേക്കുള്ള തുടക്കം തന്നെയാണ്. ഷോർട്ട് ഫിലിമുകളിൽ കൂടി വന്ന് വലിയ ചലച്ചിത്രകാരന്മാരായിട്ടുള്ളവരെ പലരെയും നമുക്കറിയാം. അതുകൊണ്ട് ഭാവിയിലേക്കുള്ള വാർ 16 മുതൽ 19 വരെ ഭാരത് ഭവനുമായി ചേർന്ന് തൈക്കാട് ഭാരത് ഭവനിൽ വെച്ച് നടത്തുകയുണ്ടായത്. തീർച്ചയായിട്ടും ഒരു സംഘടന എന്ന നിലയ്ക്ക് വളരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേതൃത്വം തന്നെയാണ് ഒരു സംഘടനയുടെ ഏറ്റവും വലിയ ശക്തി. പയ്യന്നൂർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ഒരു ചലച്ചിത്ര സംവിധായകനും നാടക സംവിധായകനും ഒക്കെയായ ഒരു മുഴുവൻ സമയ കലാകാരൻ നമുക്ക് അറിയാം. നമ്മൾ ശബ്ദം കൊണ്ട്, നമ്മളിപ്പോൾ പല ആൾക്കാരെയും രൂപം കൊണ്ട് ജൂറി വൈസ് ചെയർമാൻ ഡോക്ടർ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്ലീസ് കം ഓൺ ടു ദ സ്റ്റേജ് സർ, പ്ലീസ് കം. സർ, അലിയാർ സാറിനെ ക്ഷണിക്കുന്നു. അവാർഡ് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെയും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ചിത്തി മാഡത്തിനെയും ക്ഷണിച്ചുകൊള്ളു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സംഘവും ചേർന്നുകൊണ്ട് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാവിധ ഭാവങ്ങളും വരുന്നു. തീർച്ചയായും പ്രത്യാശയ്ക്ക് വകയുള്ള ഒരു കാലത്തൊക്കെ തന്നെയാണ് നമ്മൾ പോകേണ്ടത്. കാരണം മനുഷ്യൻ മനുഷ്യനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് ചുറ്റുപാടിൽ നിന്നും ഏറ്റവും നന്നായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. വി ദ പീപ്പിൾ എന്ന രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ഈ പ്രസ്ഥാനത്തിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓൾ ദി ബെസ്റ്റ്. Thank you.
അടുത്തതായി ഷോർട്ട് ഫിലിം കാറ്റഗറി.